എല്ലാവർക്കും ജിമ്മൂസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് മത്തങ്ങരിശ്ശേരിയാണ്. ഇത് കുന്നംകുളത്താരെ സ്പെഷ്യലായിട്ടുള്ള രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനായി 1/2 കിലോ മത്തങ്ങ, കുതിർത്തി വെച്ചിരിക്കുന്ന വൻപയർ 1 കപ്പ്, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 കപ്പ് വെള്ളം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കത് വേവിച്ചെടുക്കാം. ഈ വൻപയർ തലേദിവസം തന്നെ ഞാൻ കുതിർത്തി വെച്ചിരിക്കുന്നത് കേട്ടോ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാൻ പറ്റും. നമ്മൾ വേവിക്കാൻ വെച്ചിരിക്കുന്ന സമയം കൊണ്ട് നമുക്കതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് 1 കപ്പ് നാളികേരം ചിറകിയത്, ഇത് നന്നായി വറുത്തെടുക്കൊന്നും വേണ്ട, ഒരു ചെറുതായിട്ട് കളറ് വരെ വേണ്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് എരിശ്ശേരി കേടുവരും ചെയ്യില്ല, പിന്നെ നല്ല ടേസ്റ്റും നല്ല മണവുമായിരിക്കും. ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, 1 ടീസ്പൂൺ നല്ല ജീരകം ചേർത്തൊരു ചെറുതായിട്ട് ഗോൾഡൻ കളർ വരുമ്പോഴാണ് നമ്മൾ ഇതെടുത്ത് അരക്കേണ്ടത് കേട്ടോ. ഇത് ഇവിടുത്തെ രീതിയാണ്, ഞങ്ങൾ വീട്ടിൽ ചെയ്യണമെന്ന രീതിയാണ് കേട്ടോ. അത് ഇത് നല്ല ടേസ്റ്റുമാണ്. തേങ്ങക്കൂട്ട് റെഡി ആയിട്ടുണ്ട്, നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം. ചൂടാറിയതിന് ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2-3 ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് അരച്ചെടുക്കുകയും ചെയ്യാം. ഇതുപോലെ നമ്മൾ അരച്ചെടുത്തിരിക്കുക. ഒരു നല്ല വെണ്ണ പോലെ അറിയേണ്ട, ഒരു മീഡിയം ലെവലിലാണ് അരച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. മത്തങ്ങയും പയറും വെന്തിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മത്തയ്ക്കും ഒന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കാം. നമുക്ക് ഇതൊന്ന് ചെറുതായിട്ട് തള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം, എന്നിട്ട് ഇതിലേക്കുള്ള താളിച്ചെടുക്കുകയും ചെയ്യും. താളിക്കാനായിട്ട് 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായി വരുമ്പോൾ നമുക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം, അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. 1 കപ്പ് ചുവന്നുള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞങ്ങൾ നാളികേരത്തിൻ്റെ കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്, അത് നല്ല ടേസ്റ്റായി കഴിക്കാനായിട്ട്. അതൊരു ബൗളോളം ചേർത്ത് കൊടുക്കാം. ചില സ്ഥലങ്ങളിലൊക്കെ നാളികേരം ചിരകിയതാണ് ഇതേപോലെ വറുത്തിട്ട് കൊടുക്കുക, ഞങ്ങൾ തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുക. നമുക്കിത് പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ട് നമ്മളൊരു 10 മിനിറ്റ് ഇതൊന്ന് മൂടി വയ്ക്കുക. നമുക്ക് തുറന്ന് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തേങ്ങാക്കൊത്തും ഉള്ളിയൊക്കെ നന്നായി മുരിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് മത്തങ്ങയും പയറൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് നമുക്ക് താളിച്ചു കൊടുക്കാം. താളിച്ചു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും ചുവന്നുള്ളിയും നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മിക്സ് ചെയ്ത് കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതിലെ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കാം. പിന്നെ ഇങ്ങനെ വയ്ക്കുമ്പോൾ ഈ എലിശ്ശേരി എന്ന് പറയുമ്പോൾ കുറച്ച് കഴിഞ്ഞ് ഇതൊന്ന് വെള്ളം ഇങ്ങനെ ഇറങ്ങി വന്നൊരു ടേസ്റ്റ് ഇല്ലാത്ത പോലെയാവും. പക്ഷേ ഇതേപോലെ തേങ്ങയൊക്കെ വറുത്ത് അരച്ചെടുക്കുമ്പോൾ അങ്ങനെ വെള്ളം ഓർന്നു വരില്ല, നല്ല രുചിയായിരിക്കും. നിങ്ങളതുപോലെ ഒന്ന് പരീക്ഷ നോക്കാം കേട്ടോ. എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്, നമുക്കതൊരു ബൗളിലേക്ക് മാറ്റിക്കൊടുക്കാം. മത്തങ്ങളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ വീട്ടിൽ ചെയ്യുന്ന രീതിയിലാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്, നല്ല ടേസ്റ്റാണ്. നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഞങ്ങൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്യും.